this is Shruti Bala. Welcome to my YouTube channel. So today I am planning to do an unboxing video. Let's watch. സോ ഈ അൺബോക്സിങ് വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റിൽ കിട്ടുന്ന ഒരു ഹെഡ്ഫോൺ ആയിട്ട് എനിക്ക് തോന്നി. സോ ഞാൻ മുമ്പ് ഇതിൻ്റെ പ്രീവിയസ് ആയിട്ട് സെബ്രോണിക്സിൻ്റെ ബ്രാൻഡ് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. സെബ്രോണിക്സിൻ്റെ ബ്രാൻഡ് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഇപ്പം നമ്മളുടെ ഈ ഹെഡ് ബാൻഡൊക്കെ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. മൈക്കായാലും അതെ കംഫർട്ടബിളാണ്. ഈ കുഷ്യൻ പാഡ് ഉണ്ടല്ലോ, അത് ഈ എന്താ പറയുക, ഈ ഏരിയയിലുള്ളത് നമുക്ക് വളരെ കംഫർട്ടബിളാണ്. ഒട്ടും സ്വെറ്റിംഗ് ടൈപ്പ് അല്ല. അപ്പോൾ നമുക്ക് ഇതിൻ്റെ വോള്യൂം അഡ്ജസ്റ്റ്മെൻറ്റ്സ് ഒക്കെ ഇതിൽ തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിപ്പോൾ ഡിക്രീസ് ചെയ്യാനായാലും അതുപോലെ തന്നെ വോള്യൂം ഇൻക്രീസ് ചെയ്യാനായാലും നമുക്കിതിൽ തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഐഫോണിന് ഇത് കമ്പാറ്റബിൾ അല്ല. ഇത് വന്നിട്ട് ഇതിപ്പോൾ സാധാരണ സാംസങ് ഫോണിലാണ് ഞാനത് യൂസ് ചെയ്ത് നോക്കുന്നത്. ഇപ്പോൾ ഓൺലൈൻ ക്ലാസ്സിനോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പർപ്പസിന്, ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും വെറുതെ യൂട്യൂബ് വീഡിയോസൊക്കെ കാണാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനൊക്കെ വേണ്ടിയിട്ട് യൂസ് ചെയ്യാവുന്ന രീതിയിൽ. അപ്പോൾ ഇത് സിസ്റ്റത്തിൽ കമ്പാറ്റബിൾ ആണ്. അപ്പോൾ ഇത് നല്ല എന്താ പറയുക, അത്യാവശ്യം നല്ല ബാസ് ബൂസ്റ്റിംഗ് സൗണ്ടൊക്കെ ഉള്ളതാണ്. സാറ്റിസ്ഫാക്ടറി ആയിട്ടുള്ള ഇതാണ്. So if you like my small unboxing video, please do share, subscribe and like for more updates. Thank you.